എല്ലാവർക്കും ഇംപ്രസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതാണ് ഗോതമ്പ് പായസം. അപ്പോൾ ഈ പായസത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതിൽ പാലൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പാല് പിഴിഞ്ഞെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടും ഇല്ല, വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കുകയും ചെയ്യാം. അതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കും, അപ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇത് കഴിക്കാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പായസം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്ക്, വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത് 2 കപ്പിൽ ഗോതമ്പ് ആണ്, നുറുക്ക് ഗോതമ്പ്, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു 1-2 വിസിലിട്ടെടുക്കുക. പിന്നെ നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം. അതിൽ ഒരു 2 കപ്പ് ഗോതമ്പ് ഉള്ളതുകൊണ്ട് ഒരു 500 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതിന് ഇത് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് 2 കപ്പിൽ തേങ്ങ ചിരകിയതെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പിൽ പത്തിരിപ്പൊടി, അരിപ്പൊടി ഉണ്ടല്ലോ പത്തിരിപ്പൊടി, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കപ്പ് തേങ്ങയാണെങ്കിൽ 1/4 കപ്പിൽ ഈ അരിപ്പൊടി മതിയാവും. അരിപ്പൊടിയുടെ അളവ് വളരെ കുറച്ചെടുക്കാവുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഇനി ഇതാണ് നമ്മളുടെ തേങ്ങാപ്പാകലിന് പകരമുള്ള സാധനം. ഓക്കെ, അപ്പോൾ ഇവിടെ ഗോതമ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ അളവിലുള്ളത് കൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. നമുക്കിത് ആണെങ്കിൽ ആ കുക്കറിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മളുടെ വെന്ത് വന്നിരിക്കുന്ന ആ ഗോതമ്പ് എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളുടെ ആ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ശർക്കര എല്ലാം കൂടി ഇതിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ആ മധുരം അളവിനനുസരിച്ചിട്ട് എടുക്കുക. നമുക്ക് നല്ല മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അളവിലെടുത്തോളൂ. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയും അരിപ്പൊടിയും എല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇളം ചൂടുള്ള വെള്ളവും കൂടെ നന്നായിട്ട് ആ മിക്സിയിലുള്ള മുഴുവനായിട്ടുള്ളത് നമുക്ക് ആ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പായസത്തിൻ്റെ ആ പാകത്തിനനുസരിച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അരിപ്പൊടി ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക ചെറിയ തീയിൽ. ഇടയ്ക്ക് നമുക്ക് ഇതേപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് വരും. പിന്നെ അതുപോലെ 1 നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച് ഉപ്പ്. നമ്മൾ സാധാരണ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിലേക്ക് ഉപ്പ് മറന്നു പോകരുത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക, 1 നുള്ള് ഉപ്പ് ചേർക്കാം. നന്നായിട്ടിത് അടിയിൽ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്താണ്. ഏലക്കാപ്പൊടി ഇത്തിരി പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്, അതുകൊണ്ട് അങ്ങനെ. ഇനി ഇതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ പായസത്തിൽ ചെയ്യാറുള്ള കാര്യം തന്നെയാണ്. ശർക്കര പായസത്തിലൊക്കെ സാധാരണയുള്ള പ്രധാനപ്പെട്ട ഒരു ചേരുവയാണല്ലോ ഇത്, ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു തേങ്ങാക്കൊത്ത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി താളിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ അടിപൊളി പാലില്ലാത്ത പായസം എങ്ങനെയാണ് റെഡിയാക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. സാധാരണ പാല് ചേർക്കുന്ന അതേപോലെ തന്നെയാണ് ഇതുണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെയുള്ള വ്യത്യസ്ത രുചികരവുമായിട്ടുള്ള പ്രിപ്പറേഷൻസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ഇംപ്രസ് മീഡിയ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. മറ്റൊരു വിഭവമായി വീണ്ടും കാണാം.